നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തുന്നത് സ്രാവ് മീൻ വറുത്ത അരച്ച കറിയോടുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം എന്തൊക്കെ വേണമെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തേങ്ങ ഒരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നതാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണത്. ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി അരിഞ്ഞു വെച്ചതും മൂന്നാല് മുളകും ഉണങ്ങിയ മുളകും. ഇനി നമുക്ക് തേങ്ങ വറുക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു പകുതി ഇട്ടാൽ മതി. കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഇടണം. ഈ ഉണങ്ങിയ മുളകും കൂടെ ഇട്ടേക്കാം. ഇത് നല്ലോണം ചുമന്ന് വരണം. ചുമന്ന് വന്നാൽ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കരിഞ്ഞു പോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഉണ്ടാക്കാൻ. ഇത് കരിഞ്ഞു പോകരുത്. ഇത് ഇളക്കി കൊടുത്ത് അതിലോട്ട് കുറച്ച് കരിയാപ്പിലയും കൂടെ നമുക്ക് ഇടാം. കരിയാപ്പില നല്ല വറുത്ത് വരും, നല്ല ടേസ്റ്റാണ്. കരിയാപ്പിലയും കൂടെ കൂട്ടിയിട്ടുണ്ട്. തേങ്ങ ചുമന്ന് വരുന്നുണ്ട്. നമുക്കിത് ഒന്നും കൂടെ നമുക്ക് നല്ല രീതിയിൽ വറുത്തെടുക്കുക. നല്ല ചുമന്ന് വരണം. തേങ്ങ നല്ലോണം മൂത്ത് നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് പൊടികളും ഇടാം. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു അര സ്പൂൺ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് നമുക്കൊന്ന് ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിന്റെ പച്ചമണം മാറുന്ന ഉടൻ വരെ ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. പൊടികൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഈ രീതി നമുക്കിനി തണുപ്പിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കാം. ഇത് നമുക്ക് തണുക്കുമ്പോഴത്തേക്കിടെ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഈ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല ചട്ടി അടുപ്പേ വെക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അത് നമുക്ക് അതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലോണം പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഇടാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലോട്ട് കുറച്ച് കരിയാപ്പില ഗാർഡ് ചെയ്യാം. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ലോണം മൂത്ത് വരുന്നുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരച്ചു വെച്ച അരപ്പ് ആഡ് ചെയ്യാം. ഇതാണ് ഞാൻ അരച്ചു വെച്ച അരപ്പ്.
ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി നമുക്ക് ആഡ് ചെയ്യാം വെള്ളം എത്ര വേണം അതിന്റെ രീതിയിൽ നമുക്ക് വെള്ളം ഉപയോഗിക്കാവുന്നതാണ് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ടേക്കാം പിന്നെ ഇതിന്റെ അകത്തോട്ട് ഇടേണ്ട രണ്ട് മൂന്ന് അല്ലി പുളി എടുത്തു വെച്ചിട്ടുണ്ട് അതും കൂടെ ഇതിന്റെ അകത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ് അതും കൂടെ ഇതിന്റെ അകത്ത് ആഡ് ചെയ്യാം ഇനി അരപ്പ് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം നല്ലോണം കുറുകിയിരിക്കും നല്ല കറിയായിരിക്കും ഇനി നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിന്റെ അകത്ത് മീൻ ഇട്ട് കൊടുക്കാം നമുക്ക് വെള്ളം നമുക്ക് അത്യാവശ്യം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് വെള്ളം അത്യാവശ്യം ചേർക്കാം നമുക്ക് നമ്മുടെ കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട് ഇതിലോട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം ഉപ്പ് നമ്മൾ നോക്കണം ഉപ്പ് കറക്റ്റ് പാകത്തിനിടണം ഉപ്പ് അഥവാ പുളി കുറച്ച് നേരം കഴിയുമ്പോൾ പുളി നല്ലോണം പുളി ആയിട്ടുണ്ട് പുളി എടുത്ത് കളയാം നമുക്ക് ഒരു ടേസ്റ്റിയായ നല്ല ടേസ്റ്റിയായ ഒരു കറിയാണത് ഇത് എല്ലാവരും പരീക്ഷിക്കുക ഇനി നമുക്കൊരു 10 മിനിറ്റ് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കാം അത് കുക്ക് ചെയ്യാം മീൻകറി നല്ലോണം തിളച്ചിട്ടുണ്ട് നമുക്ക് ഒന്ന് എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം സ്പൂൺ ഇട്ട് ഇളക്കരുത് കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കാരണം ഇങ്ങനെ സൂക്ഷിച്ച് ചെയ്യണത് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് കുക്ക് ചെയ്യാം ഇപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട് ഇനി നമുക്ക് ഓഫ് ചെയ്യാം അടിപൊളി കറി അടിപൊളി നമുക്ക് കറിയാപ്പിലും കൂടെ അടിപൊളിയായി ഇത് നല്ല ടേസ്റ്റിയായ കറിയാണ് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും അടുത്തുള്ള ബെല്ല് ഐറ്റം കൂടെ എനേബിൾ ലൈക്ക് ആൻഡ് ഷെയറും തരിക നാളെ ഒരു പുതുപുത്തൻ വീഡിയോയുമായി നാളെ കാണാം നമുക്ക് ഓക്കെ ബൈ